हेलो एवरीवन वेलकम बैक टू माय चैनल इन नाम डिस्कस कानडे ए फैमिली मेंबर्स विजिटिंग वीसा को डीटेल आप्लिकेशन प्रोसेस वे डॉक्यूमेंट्स नाम डिस्कस अब फर्स्ट नमुक आईआरसीसी पोर्टल वह इमिग्रेशन रेफ्यूजी एंड सिटीजनशिप कानडा वेबसाइट विजिटिंग वीसा ऑनलाइन आप्लिकेशन सबमिट नोक फर्स्ट स्टेप अकाउंट क्रिएट अकाउंट क्रिएट चोदिक डॉक्यूमेंट्स प्रॉपर सबमिट अब ओर सिचुएशन अनुसरिच्च डिफरेंट स्पाउस पेरेंट्स अलग चिल्ड्रन अलग इमीडियट फैमिली मेंबर्स ब्रदर सिस्टर ओर डिफरेंट डॉक्यूमेंट्स चलदन चलते डिफरेंट सबमिट डॉक्यूमेंट्स लिस्ट नमुक आईआरसीसी वेबसाइट अगर लिंक या डिस्क्रिप्शन बॉक्स फर्स्ट क्वेश्चन चौदह व्हाई आर यू विजिटिंग कनाडा अच्छे रीसन टू विजिट एज अ टूरिस्ट फॉर बिजनेस फॉर फैमिली विजिट फॉर कंपैशनेट रीसन्स वीडियो का कूड़ा आल्का फॉर ए फैमिली विजिट आंसर अब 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 चूस नेक्स्ट क्वेश्चन हू विल यू विजिट इमीडियट फैमिली मेंबर एक्सटेंडेड फैमिली मेंबर इमीडियट फैमिली मेंबर ऑप्शन सेलेक्ट अड़ा व्हाट इज योर फैमिली मेंबर्स स्टेटस इन कनाडा कैनेडियन सिटीजन आनो परमानेंट रेसिडेंट आनो टेंपररी रेसिडेंट आनो अब टेंपररी रेसिडेंट ऑप्शन चूस अब Re-qualify for the full vaccinated travel exemption. Fully vaccinated आनेगल yes नल answer गुड़का. अदने शेष visa application submit चाहिए नम्मल upload चाहिए documents नम्मक correct आयटला और list website इन्हें नकेटो. इप्पो नम्मल पराया बोलने एल्ला documents strict आयटा submit चाहिए documents नल्ला चिल्ला दक्के optional आना. പക്ഷേ കൂടുതൽ ആൾക്കാരും ആ ഓപ്ഷണൽ ഡോക്യുമെന്റ്സ് കൂടെ വെച്ചാണ് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് കുറച്ചൊരു ഉറപ്പിനു വേണ്ടിയിട്ട് അപ്പോൾ എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം നമ്മൾ വിസിറ്റർ വിസയിലാണല്ലോ കാനഡയിലേക്ക് വരുന്നത് അപ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ട ഫസ്റ്റ് ഡോക്യുമെന്റ് എന്ന് പറയുന്നത് എവിഡൻസ് ദാറ്റ് യു ആർ ആൻ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പർ ഓഫ് എ ടെമ്പററി റെസിഡന്റ് ഓഫ് കാനഡ നമ്മളുടെ ഫാമിലി റിലേഷൻഷിപ്പ് കാണിക്കുന്ന എന്തെങ്കിലും ഒരു എവിഡൻസ് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് അതില് കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് തന്നെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒന്നുകിൽ ആ ഫാമിലി മെമ്പറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം മാരേജ് സർട്ടിഫിക്കറ്റ് ആവാം അതുപോലുള്ള ഡോക്യുമെന്റ്സ് അടുത്ത ഡോക്യുമെന്റ് ഒരു ഓപ്ഷണൽ ഡോക്യുമെന്റ് ആണ് ലെറ്റർ ഓഫ് ഇൻവിറ്റേഷൻ എന്തുകൊണ്ടാണ് നിങ്ങൾ കാനഡയിലേക്ക് വരുന്നത് എത്ര നാൾ ഉണ്ടാകും എവിടെയായിരിക്കും താമസിക്കുന്നത് അതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലെറ്റർ ഈ ഇൻവിറ്റേഷൻ ലെറ്ററിൽ ആരെയാണോ കാനഡയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് അയാളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ആരാണോ ഫാമിലി മെമ്പറിനെ കാനഡയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് അയാളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും രണ്ട് സൈഡിൽ നിന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടാവണം എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് വേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പം കാനഡയിലേക്ക് വിസിറ്റർ വിസയ്ക്ക് വരുന്ന ആളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നെയിം ഡേറ്റ് ഓഫ് ബർത്ത് അഡ്രസ്സ് കാനഡയിലുള്ള ആളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ് ട്രിപ്പിന്റെ പർപ്പസ് എത്ര നാൾ കാനഡയിൽ ഉണ്ടാകും എവിടെയാണ് താമസിക്കുക എപ്പോഴാണ് കാനഡയിൽ നിന്ന് തിരിച്ചു പോകാൻ പ്ലാൻ ചെയ്യുന്നത് ആ ഡീറ്റെയിൽസ് എല്ലാം ആ ലെറ്ററിൽ കറക്റ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യണം പിന്നെ ഓൾറെഡി കാനഡയിൽ ഉള്ള ആളുടെ ഡീറ്റെയിൽ കംപ്ലീറ്റ് നെയിം ഡേറ്റ് ഓഫ് ബർത്ത് അഡ്രസ്സ് കാനഡയിലെ ഫോൺ നമ്പർ ജോബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിന്റെ ടൈറ്റിൽ കാനഡിയൻ സിറ്റിസൺ ആണോ പെർമനന്റ് റെസിഡന്റ് ആണോ ടെമ്പററി റെസിഡന്റ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് അതുപോലെ കാനഡിയൻ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് സിറ്റിസൺഷിപ്പ് കാർഡ് ഉണ്ടെങ്കിൽ അങ്ങനെ പി ആർ കാർഡ് ഉണ്ടെങ്കിൽ അത് അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന്റെ നെയിം ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് എല്ലാം പിന്നെ എത്ര പേരാണ് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഓൾറെഡി താമസിക്കുന്നത് അതായത് ഇൻക്ലൂഡ് ചെയ്യുന്ന ആളുകളെ കൂട്ടിയിട്ട് എത്ര പേരായിരിക്കും ഉണ്ടാകുക അവർക്കുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ അതുപോലുള്ള കാര്യങ്ങൾ ഇനി പാരന്റ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ് സൂപ്പർവിസിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവർക്കുള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതിനുള്ള ഒരു പ്രൂഫ് അല്ലെങ്കിൽ പ്രോമിസ് ആയിട്ട് ഒരു റിട്ടേൺ ഡോക്യുമെന്റ് കൂടെ ആവശ്യമുണ്ട് ഒരു മാൻഡേറ്ററി ഡോക്യുമെന്റ് ആയിട്ട് ചോദിക്കുന്നില്ലെങ്കിൽ പോലും അപ്ലൈ ചെയ്യുന്നതിൽ 90% ആൾക്കാരും സബ്മിറ്റ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് ആണ് ഈ ലെറ്റർ ഓഫ് ഇൻവിറ്റേഷൻ ഇനി അടുത്ത ഡോക്യുമെന്റ് ട്രാവൽ ഹിസ്റ്ററിയാണ്
നമ്മൾ കാനഡയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്കോ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് വിസയൊക്കെ പാസ്പോർട്ടിൽ ഉണ്ടാവുമല്ലോ അപ്പോൾ ആ ഒരു പേജിന്റെ കോപ്പി സബ്മിറ്റ് ചെയ്യുക പിന്നെ അടുത്ത ഓപ്ഷണൽ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഇറ്റിനറി നമ്മുടെ ട്രാവൽ പ്ലാൻസ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹോട്ടൽ റിസർവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൂഫ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലെ രജിസ്റ്റർ ചെയ്തതിന്റെ പ്രൂഫ് അതെല്ലാം ഈ ഇറ്റിനറിയിൽ ഉൾപ്പെടുത്തുക ഇനിയുള്ള ഡോക്യുമെന്റ് എന്ന് പറയുന്നത് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് അതിൽ ബാങ്കിന്റെ ഡീറ്റെയിൽസ് കോൺടാക്ട് ഇൻഫർമേഷൻ കഴിഞ്ഞ ഒരു 6 മാസത്തെ ട്രാൻസാക്ഷനും ബാലൻസും ഒക്കെ കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പിന്നെ നിങ്ങളുടെ തന്നെ അക്കൗണ്ട് ആണ് അതെന്ന് കാണിക്കുന്ന ഒരു പ്രൂഫ് അതെല്ലാമാണ് ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ കാണിക്കുക ഇനി നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് ആണ് എംപ്ലോയർ ഇൻഫർമേഷൻ അതായത് നാട്ടിൽ നമുക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോബ് ഉണ്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൂഫാണത് എംപ്ലോയറിന്റെ ഒഫീഷ്യൽ ലെറ്റർ ഹെഡിൽ പ്രിന്റ് ചെയ്ത ഒരു ലെറ്റർ ആണ് ഇതിന് വേണ്ടത് അതിൽ വേണ്ട കാര്യങ്ങള് ഡേറ്റ് ഉണ്ടായിരിക്കണം അത് അപ്ലൈ ചെയ്യുന്നതിന്റെ ആ ഒരു അടുത്ത 3 മാസത്തിനുള്ളിലുള്ള ഒരു ഡേറ്റ് ആയിരിക്കണം കൺഫർമേഷൻ ഉണ്ടായിരിക്കണം നമ്മൾ അവിടെ ജോബ് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ഫുൾ നെയിം ഡേറ്റ് ഓഫ് ബർത്ത് എപ്പോഴാണ് ജോബ് ചെയ്തത് ചെയ്യുന്ന ജോബിന്റെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ എത്ര സാലറി ഉണ്ട് കോൺടാക്ട് ഇൻഫർമേഷൻ അതുപോലെ ഫോൺ നമ്പർ ഇമെയിൽ അഡ്രസ്സ് എംപ്ലോയറിന്റെ ഇൻഫർമേഷൻ എവിടെയാണ് ഉള്ളത് ഏത് സ്ട്രീറ്റാണ് ഏത് സിറ്റിയിലാണ് ആ ഒരു ഡീറ്റെയിൽസ് മൊത്തം അതുപോലെ എംപ്ലോയറിന്റെ ഒരു സിഗ്നേച്ചർ പിന്നെ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് കാണിക്കേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് ഐഡന്റിറ്റി ഡോക്യുമെന്റ് അത് നമുക്ക് നമ്മുടെ പാസ്പോർട്ടിന്റെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും നെയിമും അഡ്രസ് ഒക്കെയുള്ള ഒരു പേജിന്റെ നല്ല ക്ലാരിറ്റി ഉള്ള ഒരു കളർ പേജ് PDF സബ്മിറ്റ് ചെയ്യാം ഇനി വേണ്ട മാൻഡേറ്ററി ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഫാമിലി ഇൻഫർമേഷൻ ഡോക്യുമെന്റ് ആണ് IMM 5645 അത് ഒരു ചെറിയ ഡോക്യുമെന്റ് ആണ് അത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫാമിലി ഇൻഫർമേഷൻ ആണ് അതിൽ ഫിൽ ചെയ്യേണ്ടത് ഇനി ഫൈനാൻഷ്യൽ സപ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല നമുക്ക് ജോബ് ഉണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് ലെറ്റർ പേ സ്ലിപ്പ് പാരന്റ്സ് ആണെങ്കിൽ അവിടെ പെൻഷന്റെ പ്രൂഫ് ബിസിനസ് രജിസ്ട്രേഷൻ നമുക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ഈ ഫൈനാൻഷ്യൽ സപ്പോർട്ടിനുള്ള പ്രൂഫായിട്ട് നമുക്ക് വെക്കാം അപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പ്രോപ്പർ ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തതിനു ശേഷം ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് ആപ്ലിക്കേഷന്റെ പ്രോസസിംഗ് ഫീ പേ ചെയ്യാം അത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതിനു ശേഷം വേണ്ട ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ കിട്ടും ഫോട്ടോയും ഫിംഗർ പ്രിന്റും ബയോമെട്രിക്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും അപ്പൊ ഇങ്ങനെയാണ് മൊത്തത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് അപ്പൊ വിസിറ്റർ വിസനെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ പിറകിൽ ഒരു റീസൺ കൂടിയുണ്ട് ഫാമിലി വിസ ഡിപ്പെൻഡന്റ് വിസ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് ഒക്കെ ഇപ്പൊ പ്രോസസിംഗ് ടൈം കാനഡയുടെ വെബ്സൈറ്റിൽ കാണിക്കുന്നത് 12 മന്ത്സ് ആണ് പക്ഷെ വിസിറ്റർ വിസയുടെ പ്രോസസിംഗ് ടൈം എന്ന് പറയുന്നത് 45 ഡേയ്സ് ആണ് അപ്പോൾ ഒരുപാട് നാൾ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല പെട്ടെന്ന് ഇങ്ങോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വിസിറ്റർ വിസ അപ്ലൈ ചെയ്യുന്നത് തന്നെയായിരിക്കും പിന്നെ പാരന്റ്സിനും ഗ്രാൻഡ് പാരന്റ്സിനും ഉള്ള സൂപ്പർ വിസയുടെ പ്രോസസിംഗ് ടൈമും 48 ഡേയ്സ് ആണ് ഇപ്പം കാണിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡയിലേക്ക് പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഓപ്ഷൻ ഈ വിസിറ്റർ വിസയാണ് അപ്പോൾ ഇതൊക്കെയാണ് കാനഡയിലേക്ക് വിസിറ്റർ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നോളൂ അതുപോലെ നമ്മുടെ ചാനലിൽ കാനഡയിലേക്ക് വരുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന കണ്ടന്റുകളാണ് അപ്ലോഡ് ചെയ്യുന്നത് പിന്നെ അത് കൂടാതെ കുറച്ച് ട്രാവൽ വ്ലോഗ്സ് അപ്ലോഡ് ചെയ്യാറുണ്ട് അപ്പോൾ നിങ്ങൾക്ക് കണ്ടന്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ്സ് ആയിട്ട് ഇട്ടാൽ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം ബൈ